ഈ దీవెనకరమైన సమయాన్ని బట్టి దేవుని స్తుతిస్తూ ఉన్నాను. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം നല്ലൊരു അവസരം തന്നതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. మనం కలిసి దేవుని మహిమపరచడానికి దేవుడిచ్చిన అవకాశాన్ని బట్టి దేవుని స్తుతిస్తూ ఉన్నాను. ഇവിടെ കർത്താവിന്റെ വേലയിലായിരിക്കുന്ന പ്രിയ ബഹുമാന്യ ദൈവദാസൻ ജോൺസൺ കുടുംബം, దేవుని పరిచర్లో ఉన్నటువంటి మరి గౌరవనీయులైన దేవుని సేవకుడు జాన్సన్ గారి కుటుంబము, ദൈവദാസന്റെ കൂടെ സഹകരിക്കുന്ന മറ്റ് രണ്ട് ദൈവദാസന്മാർ, దైవ సేవకులతో కలిసి సహకరిస్తున్న మరి దైవ సేవకులను బట్టి എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹത്തെയും വന്ദനത്തെ അറിയിക്കുന്നു. అందరికీ యేసయ్య పేరట మా హృదయపూర్వకమైన వందనాలు తెలియజేస్తున్నాను. ഇവിടെ ഈ ശുശ്രൂഷയിൽ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൽ എന്റെ വന്ദനം അറിയിക്കുന്നു. ఈ పరిచర్య నిమిత్తమే చేరిన మీ అందరికి కూడా ప్రభు పేరట వందనాలు తెలియజేస్తున్నాను. ഇന്ന് സ്നാനപ്പെട്ട് കർത്താവിനോട് ചേർന്ന പ്രിയ സഹോദരിമാർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ఈ దినము బాప్తిసం పొంది ప్రభు సన్నిధికి చేరిన బిడ్డల నిమిత్తమే దేవుని స్తుతిస్తున్నాము. എല്ലാവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവും വന്ദനവും ഒരിക്കൽ കൂടെ അറിയിച്ചുകൊണ്ട് మరొకసారి అందరికీ ప్రభు పేరట ప్రేమపూర్వక వందనాలు తెలియజేస్తున్నాము. ദൈവവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവച്ചിട്ട് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. దేవుని వాక్యంలో కొన్ని మాటలు మీకు తెలియజేసి ప్రార్థన చేయాలని ఇష్టపడుతున్నాను. ദൈവമക്കളായ നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും దేవుని బిడ్డలమైన మన జీవితంలో అనేక పనుల్లో మనము ఉంటున్నప్పుడు ഓരോ കാര്യവും നാം ചെയ്യുന്ന സമയത്ത് ప్రతి పనిని మనం చేస్తున్న సమయంలో ദൈവവചനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. దేవుని వాక్యానికి చాలా ప్రాముఖ్యత ఉంది. കാരണം ദൈവത്തിന്റെ വചനം പറയുന്നു, కారణం దేవుని వాక్యం చెబుతుంది ദൈവം ഈ കാണുന്ന എല്ലാം തന്റെ വചനത്താൽ സൃഷ്ടിച്ചു എന്ന്. మనం కంటితో చూస్తున్న ఈ సర్వమును దేవుడు తన వాక్కు చేత సృజించాడని. ദൈവത്തിന്റെ വചനത്താൽ അല്ലാതെ ഒന്നും ഉളവായിട്ടില്ല എന്ന് യോഹന്നാൻ സുവിശേഷത്തിൽ നമ്മൾ വായിക്കും. దేవుని వాక్యము చేత మాట చేత కాకుండా ఏది కూడా సృజించబడలేదని మనం బైబిల్లో చూస్తాం. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവവചനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. అందువలన మన జీవితంలో దేవుని వాక్యానికి చాలా ప్రాముఖ్యత ఉంది. രക്ഷിക്കപ്പെട്ട് സ്നാനമേറ്റ് കർത്താവിനായി ജീവിക്കുന്ന ദൈവമക്കൾ రక్షించబడి బాప్తిసం పొంది ప్రభు కోసం జీవిస్తున్న దేవుని బిడ్డలు അവർ ദൈവത്തിന്റെ വചനം അനുസരിച്ച് ജീവിച്ചാലേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. వాళ్ళు దేవుని వాక్యానుసారంగా జీవిస్తేనే ఆ జీవితానికి అర్థం ఉంటుంది. ഇവിടെ ఇരിക്കുന്ന സ്നാനപ്പെട്ട ഓരോ പ്രിയപ്പെട്ടവരും ఇక్కడ ఉన్నటువంటి బాప్తిసం పొందిన ప్రతి బిడ్డ కూడా ഇനി എന്ത് ചെയ്യണം, ఇంక ఏమి చేయాలి, ഇനി എങ്ങനെ ജീവിക്കണം, ఇంకెలా జీవించాలి, അതിനൊറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ, దాని నిమిత్తం మనం ఆలోచిస్తే ఒక మాట చెప్పాలంటే, ഒറ്റ വാക്കിൽ അതിന്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ, ఒకే ఒక మాటలో చెప్పాలంటే ഈ വചനം കൊണ്ട് ജീവിക്കണം. ఈ వాక్యము ద్వారా జీవించాలి. വചനം എന്തു പറയുന്നുവോ അത് നമ്മൾ ചെയ്യണം. ఈ వాక్యం ఏమి నేర్పిస్తుందో దాని ప్రకారం జీవించాలి. അപ്പോസ്തലനായ പത്രോസ് అపోస్తలుడైన పేతురు గారు പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടപ്പോൾ పరిశుద్ధాత్మ చేత నింపబడినప్పుడు താൻ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ച ആദ്യത്തെ പ്രസംഗത്താൽ ఆయన లేచి నిలబడి ప్రసంగించిన మొదటి ప్రసంగంలోనే 3000 പേർ മാനസാന്തരപ്പെട്ടു. 3000 మంది రక్షించబడ్డారు. 3000 പേർ സ്നാനപ്പെട്ടു. 3000 మంది బాప్తిసం పొందారు. ആ 3000 പേർ തുടർന്ന് എങ്ങനെ ജീവിച്ചു, ఆ 3000 మంది తర్వాత ఎలా జీవించారు అని అంటే അതിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. దాని గురించి బైబిల్లో రాయబడింది. അതിൽ ചില കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞ് దానిలో నుంచి కొన్ని మాటలు నేను మీకు చెప్తాను. പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. కొన్ని విషయాలు చెప్పి నేను ప్రార్థన చేస్తాను. വായിക്കാം അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം చదువుదాం. అపోస్తల కార్యములు 2-వ అధ్యాయం 2వ అధ్యాయము 41, 42, 42, 41, 42 వచనాలు చదువుకుందాం. కాబట్టి అతని వాక్యం అంగీకరించిన వారు బాప్తిజం పొందిరి. ఆ దినమందు ఇంచుమించు 3000 మంది చేర్చబడిరి. మీరు అపోస్తుల బోధ యందును సహవాసమందును రొట్టె విరుచుటి యందును ప్రార్థన చేయటి యందును ఎడతెగక ఉండిరి. അവിടെ നമ്മൾ വായിക്കുന്നു, ఇక్కడ మనం చదువుతున్నాము, അപ്പോസ്തലനായ പത്രോസിന്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. అపోస్తలుడైన పేతురు యొక్క మాట విని నమ్మిన వారు బాప్తిసం పొందారు. ഇവിടെ രണ്ടുപേരും സ്നാനപ്പെടുവാനിടയായി. ఈ రోజు కూడా ఇక్కడ ఇద్దరు బాప్తిసం తీసుకోవడం జరిగింది. അവർ സ്നാനമേറ്റതിന്റെ കാരണം, వారు బాప్తిసం తీసుకోవడానికి గల కారణం കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇവിടെ ദൈവദാസന്മാർ നിങ്ങളോട് പറഞ്ഞപ്പോൾ, ప్రభు అయిన యేసు క్రీస్తుని గురించి ఇక్కడున్న దైవ సేవకుడు మీతో చెప్పినప్పుడు, യേശു ക്രിസ്തു ആരെന്നും యేసు క్రీస్తు ఎవరు అని, യേശു ക്രിസ്തു എന്തിന് ഈ ലോകത്തിൽ വന്നു എന്നും, యేసు క్రీస్తు ప్రభు ఎందుకు ఈ భూమి మీదకి వచ్చాడు అని, യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങളെ പരിഹരിക്കുവാൻ വേണ്ടി ഈ ലോകത്തിൽ വന്ന
രക്ഷകനാണെന്നും యేసుక్రీస్తు ప్రభు మన పాపములను మనల్ని విడిపించి రక్షించడానికి వచ్చిన రక్షకుడని പ്രിയ ദൈവദാസൻ നിങ്ങളോട് വചനത്തിൽ കൂടെ നിങ്ങളെ പഠിപ്പിച്ചപ്പോൾ ఈ దైవ సేవకుడు మీకు వాక్యం ద్వారా నేర్పించినప్పుడు നിങ്ങൾ അത് కైకొണ്ടതുകൊണ്ട് దానిని మీరు అంగీకరించడం ద్వారా ആ യേശു എന്റെ രക്ഷകൻ, ఆ యేసయ్య నా రక్షకుడు, ആ യേശു എന്റെ കർത്താവ് ఆ యేసుక్రీస్తు నా ప్రభువు നിങ്ങൾ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും అని మీ హృదయంతో మీరు నమ్మినప్పుడు വായ് കൊണ്ട് ഏറ്റുപറയുകയും ചെയ്തത് നിമിത്തം నోటితో ఒప్పుకోవడం ద్వారా നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. మీరు రక్షించబడ్డారు. നിങ്ങൾ യേശുവിന് വേണ്ടി സമർപ്പിച്ചു. మీరు యేసయ్య కోసం సమర్పించుకున్నారు. നിങ്ങൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് ദൈവദാസന്മാർ പറഞ്ഞ വചനം మీరు యేసుక్రీస్తుని గురించి మీ సేవకుడు మీకు చెప్పిన వాక్యము സന്തോഷത്തോടെ കൈക്കൊണ്ടതുകൊണ്ടാണ് సంతోషంతో మీరు అంగీకరించడం ద్వారా നിങ്ങൾ സ്നാനമേറ്റത്. మీరు బాప్తిసం పొందారు కదా. ഹല്ലേലൂയ. హల్లెలూయా. വചനം കൈക്കൊണ്ട വ്യക്തികളാണ് സ്നാനമേൽക്കേണ്ടത്. వాక్యాన్ని అంగీకరించిన వారు బాప్తిసం తీసుకోవాలి. ഒരു വ്യക്തി യേശു ക്രിസ്തുവിനെ കുറിച്ച് കേട്ടത് ఒక వ్యక్తి యేసు ప్రభువుని గురించి విన్నప్పుడు അംഗീകരിച്ചാൽ, దాన్ని అంగీకరించిన తర్వాత ഏറ്റെടുത്താൽ ఒప్పుకున్న తర్వాత ആ വ്യക്തി യേശുവിനോട് ചേരാൻ ആഗ്രഹിക്കും. ఆ వ్యక్తి యేసుతో చేరడానికి ఇష్టపడతాడు. കാരണം യേശുവിനെ ഒരാൾ അറിഞ്ഞാൽ కారణం యేసుని ఒక వ్యక్తి అర్థం చేసుకున్నప్పుడు യേശുവിനെ ഒരിക്കലും യേശുവിനെ വിട്ട് അവര് അകലാൻ നോക്കുകയില്ല. ఎప్పటికీ యేసయ్యని విడిచి దూరంగా వెళ్ళడానికి ఇష్టపడరు. യേശുവിനെ ഒരാൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ యేసు ప్రభుని ఒక వ్యక్తి అర్థం చేసుకున్నప్పుడు അവന്റെ ജീവിതത്തിൽ అతని జీవితంలో ആ വ്യക്തിക്ക് ఆ వ్యక్తికి യേശുവിനോട് കൂടുതൽ അടുക്കാൻ തോന്നും. ఇంకా యేసయ్యకు దగ్గర అవడానికి ఇష్టపడతారు. ഇന്ന് സ്നാനപ്പെട്ട വ്യക്തികളും കൂടെ ఈ రోజు బాప్తిసం పొందిన వారు కూడా ഇന്നലെ യേശുവിനോട് അടുത്തതിനേക്കാൾ నిన్న యేసయ్యకు దగ్గర ఉన్న దానికంటే കുറച്ചുകൂടെ അടുത്തിരിക്കുകയാണ്. ఇంకొంచెం ప్రభువుకు దగ్గర అయ్యారన్నమాట. കാരണം ബൈബിൾ ഇങ്ങനെ പറയുന്നു, బైబిల్ ఈ విధంగా చెప్తుంది. ഗലാത്യർ 3:27 గలతీ 3:27 వచనంలో യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങൾ యేసు క్రీస్తు దగ్గర చేరడానికి బాప్తిసం పొందిన మీరు ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. క్రీస్తును ధరించి ఉన్నారు. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ఇప్పుడు మీరు అర్థం చేసుకోండి ఒకసారి. യേശു ക്രിസ്തുവിനോട് యేసు క్రీస్తుతో ചേരുവാനാണ് നിങ്ങൾ സ്നാനമേറ്റിരിക്കുന്നത്. ఆయన దగ్గరకు చేరడానికి మీరు బాప్తిసం పొందారు. സ്നാനമേറ്റ നിങ്ങൾ బాప్తిసం పొందిన మీరు ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. క్రీస్తును ధరించి ఉన్నారు. ഇപ്പൊ ശ്രദ്ധിക്കണമേ, ఇప్పుడు గమనించండి. ഞാൻ ഈ വസ്ത്രം ധരിച്ചിരിക്കുന്നു. ఈ బట్టలు నేను వేసుకున్నాను కదా. ഈ വസ്ത്രവും എന്റെ ശരീരവും തമ്മിൽ എത്ര ദൂരമുണ്ട്? ఈ బట్టలు నా శరీరానికి ఎంత దూరం ఉన్నాయండి? ഞാൻ ഇട്ടിരിക്കുന്ന ഈ വസ്ത്രവും എന്റെ శరీరం തമ്മിൽ എത്ര ദൂരമുണ്ട്? ఈ వస్త్రము ఆయన శరీరానికి ఎంత దూరం ఉన్నాయి? వేసుకున్నాడు కదా. అసలు దూరం దగ్గరగా ఇట్స్ వెరీ ഒരു ദൂരവും ഇല്ല. കുറച്ച് സമയം മുമ്പ് വരെയും అసలు దూరమే లేదు. కొంత సమయం ముందు అయితే ഈ വസ്ത്രം മടക്കി ഒരു ബാഗില് വച്ചിരുന്നു. ఈ బట్టలు మడిచి ఒక బ్యాగ్ లో పెట్టున్నాము. ഈ വസ്ത്രത്തിന് എനിക്കും തമ്മിൽ വളരെ ദൂരം ഉണ്ടായിരുന്നു. అప్పుడు ఈ బట్టలకి నాకు చాలా దూరం ఉండేది. ഇപ്പോൾ ഞാൻ ഇത് ധരിച്ചപ്പോൾ ఇప్పుడు ఈ బట్టలు నేను ధరించుకున్నప్పుడు ഈ വസ്ത്രത്തിനും ఈ బట్టలకు എന്റെ ശരീരത്തിനും నా శరీరానికి തമ്മിൽ మధ్యలో ഒരു ദൂരവും ഇല്ല. అసలు ఏ మాత్రం గ్యాప్ లేదు, దూరం എന്റെ లేదు. శరీരത്തോട് അത് തൊട്ടിരിക്കുക. నా శరీరానికి కలిసిపోయి ఉన్నాయి బట్టలు. ഇതുപോലെ ఇదే విధంగా യേശു ക്രിസ്തുവിനോട് ചേരാൻ വേണ്ടിയാണ് యేసు క్రీస్తుతో దగ్గర చేరడానికి നമ്മൾ സ്നാനമേറ്റത്. మనం బాప్తిసం తీసుకున్నాం. ഇപ്പൊ യേശുവിനും നമുക്കും തമ്മിൽ ദൂരമില്ല. ఇప్పుడు యేసయ్యకి మనకు మధ్యలో దూరం లేదు. യേശുവും നമ്മളും ചേർന്നിരിക്കുകയാണ്. యేసయ్య మనము కలిసి ఉన్నాం. ഇപ്പൊ ഈ ഞാനും ഈ ദൈവദാസനും കൂടെ ചേർന്ന് നിൽക്കുന്നത് പോലെ నేను పాస్టర్ గారు కలిసి ఉన్నట్లుగా സ്നാനമേറ്റ ഒരു വ്യക്തിയോട് കൂടെ బాప్తిసం పొందిన ప్రతి వ్యక్తి కూడా യേശു ചേർന്ന് നിൽക്കുകയാണ്. యేసయ్య వారితో కలిసి ఉంటాడు. ఆమేన్. സ്നാനമേറ്റ ഒരു ദൈവ പൈതൽ బాప్తిసం పొందిన ఒక దేవుని బిడ్డ ഇനി ഒറ്റയ്ക്കല്ല, ఇంకా ఎప్పుడు ఒంటరి కాడు. നിങ്ങളുടെ കൂടെ യേശു ഉണ്ട്. నీతో యేసయ్య ఉంటాడు. യേശു നമ്മുടെ കൂടെ ഉണ്ട്. యేసయ్య మనతో ఉన్నాడు. യേശു നമ്മുടെ കൂടെ ഇരുന്നാൽ యేసయ్య మనతో ఉంటే നമുക്ക് സന്തോഷമുണ്ട്, మనకు సంతోషం ఉంటుంది, നമുക്ക് സമാധാനമുണ്ട്, మనకు సమాధానం ఉంటుంది, നമുക്ക് വിടുതലുണ്ട്, మనకు విడుదల ఉంటుంది, നമുക്ക് അനുഗ്രഹമുണ്ട്, మనకు ఆశీర్వాదం നമുക്ക് ఉంటుంది, നന്മയുണ്ട്. మనకు మేలు ఉంటుంది. യേശു നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട്, యేసయ్య మనతో ఉన్నాడు కాబట్టి, യേശു നമ്മുടെ കൂടെ ഇരിക്കുന്നത് കൊണ്ട് మనతో ఆయన ఉన్నాడు కాబట్టి നമ്മൾ ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. మనం ఎప్పటికీ భయపడాల్సిన అవసరం లేదు. പഴയ നിയമത്തിൽ పాత
నిబంధనలో യെശയ്യാ പ്രവചനം యెషయా గ్రంథం 41 അധ്യായം 41వ అధ్యాయం 10 വചനം വായിക്കുമ്പോൾ 10వ వచనం చదివితే അവിടെ പറയുന്നു, అక్కడ ఈ విధంగా రాయబడింది, ഭയപ്പെടേണ്ട, భయపడకుడి, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. నేను నీకు తోడుగా ఉన్నాను. എന്തുകൊണ്ടാണ് ദൈവം ഭയപ്പെടേണ്ടെന്ന് പറയുന്നത്? ఎందుచేత ఆయన భయపడొద్దు అన్నాడు? ദൈവം നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട്. దేవుడు మనతో ఉన్నాడు కాబట్టి. നമ്മുടെ കൂടെ യേശു ഇരിക്കുകയാണ്. మనతో యేసయ్య ఉన్నాడండి. ബൈബിൾ പറയുന്നു യേശു നമ്മിൽ ഇരിക്കുന്നു. ఈ బైబిల్ చెప్తుంది యేసయ్య మనలో ఉన్నాడు. മഹത്വത്തിന്റെ പ്രത്യാശയായ യേശു ക്രിസ്തു, మహిమ ఘనతకు అర్హుడు యేసయ్య. യേശു ക്രിസ്തു നമ്മുടെ കൂടെ ഇരിക്കുന്നു. ఆ యేసయ్య మనతో ఉన్నాడు. യോഹന്നാൻ അപ്പോസ്തലൻ ഇങ്ങനെ പറഞ്ഞു, అపోస్తలుడైన యోహాను గారు ఈ విధంగా అన్నాడు, നിങ്ങളിൽ ഇരിക്കുന്നവൻ మీలో ఉన్నవాడు ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ. ఈ లోకంలో ఉన్నవాని కంటే గొప్పవాడు. ലോകത്തിലുള്ള മറ്റേത് ശക്തിയേക്കാളും വലിയ ഒരു ശക്തിയാണ് കർത്താവായ യേശു ఈ ക്രിസ്തു. లోకంలో ఉన్న అన్ని శక్తుల కంటే గొప్ప శక్తివంతుడు యేసయ్య. അവന്റെ നാമത്തെ കുറിച്ച് ബൈബിള് പറയുന്നു, ఆయన నామమును గురించి బైబిల్ చెప్తుంది, സകല നാമത്തിനും മേലായ നാമം. സർവനാമముల కంటే గొప్ప నామం, పై నామం. അങ്ങനെയെങ്കിൽ ആ വാക്യം നമ്മളൊന്ന് നന്നായിട്ട് ധ്യാനിച്ചാൽ, అలాగైతే ఆ వాక్యాన్ని మనం ధ్యానిస్తే അനേക നാമങ്ങൾ ഈ ലോകത്തിലുണ്ട്. అనేక నామాలు ఉన్నాయి ఈ భూమి మీద. ഇതിപ്പോൾ ഉദാഹരണത്തിന് ഇത് യേശുവിന്റെ നാമമായിട്ട് ചുമ്മാ ഒന്ന് ചിന്തിക്കുക. ఉదాహరణకి ఇది యేసయ్య నామం అనుకోండి, ఇట్లా పైన ఉన్నది. ഇപ്പൊ ഇതിന്റെ താഴോട്ടുള്ളതെല്ലാം ഇതിന്റെ കീഴിലാണ്. దానికంటే కింద ఉన్న నామాలన్నీ దానికంటే కిందే ఉంటాయి. ఇంకా ഇപ്പൊ യേശുവിന്റെ നാമത്തെ ഞാൻ ഇങ്ങനെ കാണിച്ചാൽ, యేసయ్య నామాన్ని నేను ఇలా పైకి చూపిస్తే, ലോകത്തിൽ മറ്റെത്ര നാമമുണ്ടോ లోకంలో మరి ఇంకెన్ని నామాలు ఉన్నాయో എല്ലാം അതിന്റെ കീഴിലാണ്. అవన్నీ ఆ యేసయ్య నామం కంటే కిందే ఉంటాయి. അതിന്റെ മുകളിൽ കയറാൻ പറ്റിയ വേറൊരു നാമവും ലോകത്തിലില്ല. యేసు ప్రభు నామానికి పైకి ఎక్కడానికి ఇంక వేరే నామానికి కుదరదు. അവന്റെ നാമം മാത്രം സകല നാമത്തിലും ഉയർന്ന നാമം. ఆయన నామం ఒకటే సర్వనామముల కంటే గొప్ప నామము. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ സഭയോട് പറഞ്ഞു, అందుకని అపోస్తలుడైన పౌలు గారు ఫిలిప్పీ సంఘంతో మాట్లాడాడు, അവന്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ఆ యేసు క్రీస్తు నామములో സകല മുഴങ്കാലും മടങ്ങും. సర్వ మానవుని యొక్క మోకాలు వంగబడును. സകല മുഴങ്കാലും മടങ്ങും. ప్రతి మోకాలు వంగును. സ്വർലോകരുടെ മുഴങ്കാൽ മടങ്ങും. ప్రతి ఒక్కరి మోకాలు యేసు నామములో. ഭൂലോകരുടെ മുഴങ്കാൽ മടങ്ങും. భూలోకంలో ఉన్న వారి మోకాలు അധോലോകരുടെ മുഴങ്കാൽ മടങ്ങും. ఇంకా భూమి క్రింద ఉన్న వారి మోకాలు వంగబడును. യേശുവിന്റെ നാമം അത്ഭുത നാമമാണ്. యేసయ్య నామము అద్భుతమైన నామం. യേശുവിന്റെ നാമത്തിൽ പാപമോചനമുണ്ട്. యేసయ్య నామము ద్వారా పాప విమోచన ఉంది. യേശുവിന്റെ നാമത്തിൽ സൗഖ്യമുണ്ട്. యేసయ్య నామములో స్వస్థత ఉంది. യേശുവിന്റെ നാമത്തിൽ പിശാചിന്റെ പിടിയിൽ നിന്ന് വിടുതലുണ്ട്. యేసు నామములో సాతాను యొక్క బంధకం నుంచి విడుదల ఉంది. യേശുവിന്റെ നാമം സകല നാമത്തിനും മേലായ നാമമാണ്. యేసయ్య నామం సర్వనామముల కంటే ആ మేలైన സകല നാമത്തിനും മേലായ നാമമുള്ള ఆ సర్వనామముల కంటే మేలైన నామం కలిగిన യേശു നമ്മളിൽ ഇരിക്കുന്നു. ఆ యేసయ్య మనలో ఉన్నాడండి. അപ്പൊ സ്നാനപ്പെട്ട ഒരു വ്യക്തിയോടുകൂടെ യേശു ഉണ്ട്. అప్పుడు బాప్తిసం పొందిన ప్రతి వ్యక్తితో యేసయ్య. അതുകൊണ്ട് നമ്മൾ ഇനി ഒന്നിനെയും എന്ത് ചെയ്യണ്ട, అందుకని మనం దేని గురించి కూడా ഒന്നിനെയും ഭയപ്പെടണ്ട. దేని గురించి భయపడాల్సిన అవసరం നമ്മൾ లేదు. ഭയപ്പെടേണ്ടത് ഈ യേശുവിനെ മാത്രമാണ്. మనము ఒక వ్యక్తికే భయపడాలి, యేసయ్యకు మాత్రమే. നമ്മുടെ യേശു നമ്മെ വിടുവിക്കുന്ന ദൈവമാണ്. మన యేసు మనల్ని విడిపించే దేవుడు. അവൻ നമ്മെ കൈവിടാത്ത ദൈവമാണ്. మనల్ని చెయ్యి విడువని దేవుడు. അവൻ നമ്മെ ഉപേക്ഷിക്കാത്ത ദൈവമാണ്. మనల్ని తృణీకరించని దేవుడు. അപ്പൊ നമ്മൾ സ്നാനമേറ്റ് കഴിഞ്ഞപ്പോൾ మనం బాప్తిసం పొందినప్పుడు യേശുവിനും നമുക്കും തമ്മിൽ ഒരു അടുത്ത ബന്ധം കിട്ടിയിരിക്കുകയാണ്. యేసయ్యకి మనకు దగ్గర బంధుత్వం ఏర్పడింది. യേശുവിനും നമുക്കും തമ്മിൽ ഇനി ഒരു അകലം ഇല്ല. యేసయ్యకి మనకు ఇంకా ఎటువంటి దూరం లేదండి. അപ്പൊ അതുകൊണ്ട് ഇനി നമ്മൾ ഇന്നലെ ജീവിച്ചതുപോലെ ജീവിക്കരുത്. అందుకని మీరు నిన్నటిలాగా జీవించినట్టు ఇక నుంచి జీవించకూడదు. അവിടെ നമ്മൾ വായിച്ചത് അവന്റെ വാക്ക് കൈക്കൊണ്ടവർ, అక్కడ మనం చదువుకున్నాం, ఆయన వాక్యం అంగీకరించిన వారు. യേശു ക്രിസ്തുവിനെ കുറിച്ച് പത്രോസ് പറഞ്ഞ വാക്കുകൾ അംഗീകരിച്ചവർ, యేసు ప్రభువుని గురించి పేతురు చెప్పిన మాటలు వినినటువంటి వారు സ്നാനമേറ്റു. బాప్తిసం పొందారు. സ്നാനമേറ്റപ്പോൾ బాప్తిసం పొందినప్పుడు അവർ യേശുവിനോട് ചേർന്നു. వాళ్ళు యేసయ్యతో దగ్గరగా చేరారు. ഇനി യേശുവിനും അവർക്കും തമ്മിൽ ഒരു അകലം ഇല്ല. యేసయ్యకి వారికి మధ్యలో ఎలాంటి దూరం లేదు.
ആകയാൽ కాబట్టి പ്രിയമുള്ളവരെ, ప్రియమైన వారలారా, കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട്, ప్రభు అయిన యేసు క్రీస్తు మనతో ఉన్నాడు కాబట్టి, കർത്താവായ യേശു ക്രിസ്തുവിനെ ആമേൻ നമ്മുടെ അടുത്ത് നമുക്ക് അനുഭവിക്കുവാൻ അവസരം ലഭിച്ചതുകൊണ്ട്, ప్రభు అయిన యేసు క్రీస్తు దగ్గర చేరడానికి మనకు అవకాశం వచ్చింది కాబట్టి, ഇനി നമ്മൾ എങ്ങനെ ജീവിക്കണം? ఇక నుంచి మనం ఎలా జీవించాలి? അവിടെ നമ്മൾ വായിച്ചു, അന്ന് പത്രോസിന്റെ പ്രസംഗം കേട്ട് സ്നാനമേറ്റവർ, అక్కడ మనం చదువుకున్నాం, పేతురు మాట విని బాప్తిసం పొందిన వారు 42 വാക്യം, 2-ാം അധ്യായം 42, അപ്പോസ്തല പ്രവൃത്തി 2:42 വായിച്ചാൽ, 2వ అధ్యాయం 42వ వచనం అపోస్తల కార్యములు చదువుకుంటే, ഒന്നാമത് അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടു. మొదటిది వారు అపోస్తలుల బోధను విన్నారు. ശ്രദ്ധിക്കണമേ, ആരാണ് ഈ അപ്പോസ്തലന്മാർ? గమనించండి, ఎవరు ఈ అపోస్తలులు? അപ്പോസ്തലൻ എന്ന വാക്കിന്റെ അർത്ഥം అపోస్తలు అనే మాటకు అర్థం ఏంటంటే അയക്കപ്പെട്ടവൻ എന്നാണ്. పంపబడిన వారు అని అర్థం. ഈ ദേശത്തിലേക്ക് ఈ గ్రామంలోనికి കർത്താവിന്റെ വചനവുമായി സുവിശേഷവുമായി ప్రభు అయిన వాక్యము, ఆయన సువార్త నిమిత్తము ദൈവം അയച്ച దేవుడు పంపించినటువంటి ഒരു അപ്പോസ്തലനാണ്, ഒരു ദൈവദാസനാണ് ഈ ഇരിക്കുന്നത്. ఒక దైవ సేవకుడు ఇక్కడ మీ ముందు కనిపిస్తున్నాడు. ഇവിടെ ഇന്ന് സ്നാനപ്പെട്ട ദൈവമക്കൾ, ఇక్కడ ఈ రోజు బాప్తిసం పొందిన దేవుని బిడ్డలు, ദൈവം അയച്ച ഈ ദൈവദാസൻ പഠിപ്പിക്കുന്ന വചനങ്ങളെ దేవుడు పంపించిన ఈ సేవకుడు ద్వారా మీరు నేర్చుకున్న നിങ്ങള് మాటలు സന്തോഷത്തോടെ അനുസരിക്കണം. మీరు సంతోషంగా అనుసరించండి. അത് ഒരിക്കലും നിങ്ങൾ തട്ടിക്കളയരുത്. എല്ലാരും ശ്രദ്ധിക്കണേ. అందరూ గమనించండి, ఎప్పుడు പിള്ളേരെല്ലാരും ഇവിടെ ശ്രദ്ധിക്കണം. పిల్లలు కూడా వినండి నాన్న, സഹോദരിമാരെല്ലാരും ശ്രദ്ധിക്കണം. సిస్టర్స్ వినండి అమ్మ. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കരുത്. మీరు అటు ఇటు మాట్లాడబాకండి, అయిపోయింది కొద్దిగా. ഈ ദൈവദാസന്റെ വാക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? ఈ సేవకుని మాట మీరు ఏం చేయాలి? അനുസരിക്കണം. అనుసరించాలి. അല്ല എങ്കിൽ നിങ്ങൾ സ്നാനപ്പെട്ടത് കൊണ്ട് നിങ്ങൾക്കൊരു നന്മ ഉണ്ടാകത്തില്ല. లేదంటే మీరు బాప్తిసం తీసుకోవడం ద్వారా ఎలాంటి మేలు ఉండదు. ദൈവം വച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥയാണ്, ദൈവത്തിന്റെ വചനം ഏറ്റെടുത്ത് സ്നാനപ്പെട്ട ദൈവമക്കൾ దేవుడు ఏర్పాటు చేసిన ఒక నిబంధన ఇది. దేవుని అంగీకరించి బాప్తిసం పొందిన దేవుని బిడ్డలు ദൈവം അയച്ച ദൈവദാസന്മാരുടെ വാക്കുകൾ അനുസരിക്കണം. దేవుడు పంపించబడిన, దేవుని చేత పంపించబడిన సేవకుని మాటలు వినాలి. ഇവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള വചനങ്ങൾ ദൈവദാസൻ നിങ്ങളെ പഠിപ്പിക്കും. ఇక్కడ మీకు అవసరమైన వాక్యము, మాటలు దేవుని సేవకుడు మీకు నేర్పిస్తున్నాడు. ഇനി നിങ്ങൾ ജീവിക്കേണ്ടത് ദൈവദാസനിൽ കൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന വചനങ്ങളും ഉപദേശങ്ങളും അനുസരിച്ച് വേണം നിങ്ങൾ ജീവിക്കാൻ. ఇక నుంచి మీరు జీవించాలని అనుకున్నప్పుడు సేవకుడు ఏదైతే మీతో బైబిల్లో నుంచి మాట్లాడుతున్నాడో వాటిని అనుసరించి జీవించాలి. ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ ఇంతవరకు మన జీవితంలో നമുക്കൊരു പ്രയാസം വരുമ്പോൾ, మనకు ఒక ఏదైనా ఇబ్బంది కలిగినప్పుడు, ഒരു പ്രശ്നം കടന്നു വരുമ്പോൾ, ఏదైనా సమస్య వచ్చినప్పుడు നമ്മുടെ ബന്ധുക്കൾ പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. మన బంధువులు చెప్పిన అనేక విషయాలు మనం నమ్మాం. കൂട്ടുകാര് പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. స్నేహితులు చెప్పినవన్నీ కూడా విన్నాం. വിഗ്രഹാരാധനയ്ക്ക് പോകാൻ അവര് നമ്മളെ വിളിച്ചപ്പോൾ നമ്മൾ പോയിട്ടുണ്ട്. విగ్రహారాధనకి రమ్మన్నప్పుడు కూడా వెళ్ళిపోయాం. പല മന്ത്രവാദങ്ങളും ചെയ്യാൻ അവര് നമ്മളെ വിളിച്ചപ്പോൾ നമ്മൾ കൂടെ പോയിട്ടുണ്ട്. అనేక విధమైనటువంటి మాంత్రికమైన పనులు చేయడానికి కూడా మనం అంగీకరించాం. അവിടെ പോയി പല കാര്യങ്ങളും ചെയ്ത് നമ്മൾ കയ്യിൽ കെട്ടുകയും കഴുത്തിൽ കെട്ടുകയും അങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. అక్కడికి వెళ్ళి మనం అనేక పనులు చేసాం. చేతికి, మెడకి అన్ని దారాలు కట్టి. ഇനി അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ఇక్కడ నుంచి అవన్నీ మనం చేయకూడదు. ഇനി നമ്മൾ എന്തു വന്നാലും ఇక్కడ నుంచి మనం ఏది వచ్చినా ദൈവത്തിന്റെ ദാസൻ നമ്മെ പഠിപ്പിക്കുന്ന ദൈവിക ഉപദേശങ്ങൾ മാത്രം കേട്ട് നമ്മൾ ജീവിച്ചാൽ മതി. దైవ సేవకుడు మనకు నేర్పించే దేవుని మాటలు విని మనం అనుసరించడం നിങ്ങൾ నేర్చుకోవాలి. ഈ വചനം പഠിച്ചാൽ, మీరు ఈ వాక్యం నేర్చుకుంటే, ദൈവദാസന്മാരെ എവിടെയൊക്കെ ദൈവം അയച്ചിട്ടുണ്ടോ, దేవుని సేవకుల్ని దేవుడు ఎక్కడెక్కడ పంపించాడో അവര് പ്രാർത്ഥനയോടുകൂടെ കഷ്ടപ്പെട്ട് ചെന്ന് കർത്താവിനെ കുറിച്ച് പറഞ്ഞ സ്ഥലങ്ങളിൽ ప్రార్థన పూర్వకంగా కష్టపడి వారు చెప్పినటువంటి ప్రతి మాట ద్వారా കർത്താവിനെ അനുസരിച്ച് എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടു. ఆ ప్రభువుని అనుసరించిన ప్రతి ఒక్కరు దీవించబడతారు. നിങ്ങൾ ഇന്ന് സ്നാനപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ఈ రోజు బాప్తిసం పొందిన ప్రియమైన వాళ్ళరా, കർത്താവിന്റെ ദാസന്റെ വാക്ക് ഒരു വിധത്തിലും നിങ്ങൾ തട്ടിക്കളയരുത്. దైవ సేవకుని మాట ఎప్పటికీ మీరు నిర్లక్ష్య పెట్టరు. കാരണം നിങ്ങളെ ഇവിടെ നയിക്കുവാൻ కారణం మిమ్మల్ని ఇక్కడ ఉంచడానికి
ദൈവദാസനെ ദൈവം അയച്ചിരിക്കുകയാണ്. మిమ్మల్ని నడిపించడానికి దేవుడు తన సేవకుని ఇక్కడ నియమించాడు. ആ ദൈവദാസൻ നിങ്ങളെ സന്തോഷത്തോടെ നടത്തണം. ఆ సేవకుని మీరు సంతోషపరచాలి. ആ ദൈവദാസൻ ഒരിക്കലും ദുഃഖിച്ചുകൊണ്ട് നിങ്ങളെ നടത്തരുത്. ఆ సేవకుడు ఎప్పుడు బాధపడతా మిమ్మల్ని నడిపించకూడదు. ഒരു വേദഭാഗം കൂടെ വായിക്കാമോ? మరొక మాట చదువుకుందాం. എബ്രായർക്ക് എഴുതിയ ലേഖനം హెబ్రీయులకు రాసిన పత్రిక 13-ാം അധ്യായം 13వ అధ్యాయం അതിന്റെ 17-ാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ? 13వ అధ్యాయం 17వ వచనం చదువుకుందాం. హెబ్రీ 13:17 మీ పైన నాయకులుగా ఉన్నవారు లెక్క ఒప్పజెప్పవలసిన వారి వలె మీ ఆత్మలను కాయుచున్నారు. వారు దుఃఖంతో ఆ పని చేసిన ఎడల మీకు నిష్ప్రయోజనం గనుక దుఃఖముతో కాక ఆనందంతో చేయనట్లు వారి మాట విని వారికి లోబడి ఉండుడి. ശ്രദ്ധിക്കണമേ, സ്നാനപ്പെട്ടവരോട് ഞാൻ പറയാം, గమనించండి, బాప్తిసం పొందిన వారికి నేను നിങ്ങളെ చెప్తున్నా, നടത്താൻ ദൈവം ഏൽപ്പിച്ച ഈ ദൈവദാസൻ మిమ్మల్ని నడిపించడానికి దేవుడు ఏర్పాటు చేసిన ఈ సేవకుడు ഒരിക്കലും നിങ്ങൾക്ക് ദോഷം വരുന്ന ഒന്നും പറയത്തില്ല. ఎప్పుడు మీకు మరి ఇబ్బందికరమైన మాటలు బోధించడు. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി ചില കാര്യങ്ങൾ మీరు പറയും. మేలు పొందాలని అనేక మాటలు చెప్తారు. അത് സന്തോഷത്തോടെ നിങ്ങൾ ചെയ്യണം. అది సంతోషంగా మీరు అంగీకరించినప్పుడు നിങ്ങളുടെ ഒരു വാക്കുകൊണ്ടോ మీ మాట ద్వారానో നിങ്ങളുടെ ഒരു പ്രവൃത്തി കൊണ്ടോ మీ ప్రవర్తన ద్వారానో ഈ ദൈവദാസൻ ఈ വേദനിക്കാനിടയാകരുത്. సేవకుడు దుఃఖించకూడదు. ഈ ദൈവദാസൻ വേദനിച്ചാൽ ఆ సేవకుడు ఒకవేళ మీ ద్వారా దుఃఖిస్తే അത് നിങ്ങൾക്ക് അനുഗ്രഹമായി అది തീരത്തില്ല. మీకు దీవెనకరంగా ఉండదు. അതുകൊണ്ട് സകലത്തിലും ആ ദൈവദാസനെ നിങ്ങൾ അനുസരിക്കണം. అందుకని అన్ని విషయాల్లో సేవకుని అనుసరించండి. ദൈവദാസൻ വചനപ്രകാരം നിങ്ങളെ പഠിപ്പിക്കുന്ന സകല വാക്കുകൾക്കും നിങ്ങൾ വിധേയപ്പെടണം. దైవ సేవకుడు వాక్యం ద్వారా మీతో మాట్లాడిన ప్రతి మాటను మీరు విని అనుసరించండి. അന്ന് സ്നാനപ്പെട്ടവർ അങ്ങനെയാണ് ചെയ്തത്. ఆ దినాల్లో బాప్తిసం పొందిన వారు ఆ విధంగా చేశారు. അതുകൊണ്ട് തന്നെ അവരെ കണ്ട് ശത്രു ഭയപ്പെട്ടു. అందుకని వాళ్ళను చూసినప్పుడు శత్రు భయపడ్డాడు. അവരങ്ങനെ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ వారు ఆ విధంగా జీవించడానికి ప్రారంభించారు. അപ്പോസ്തല പ്രവൃത്തി 2:43 പറയുന്നു, అపోస్తలుల కార్యములు 2:43 എല്ലാവർക്കും ഭയമായി. అందరూ భయపడ్డారు. നാം കർത്താവിന്റെ വചനപ്രകാരം ജീവിച്ചാൽ നമ്മളെ കണ്ട ആൾക്കാര് ഭയപ്പെടും. మనం దేవుని వాక్య ప్రకారం జీవిస్తే మనల్ని చూసి లోకులు కూడా భయపడతారు. ദാവീദ് പഴയ നിയമത്തിൽ ഇങ്ങനെ സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ട്, దావీదు పాత నిబంధనలో కీర్తనలు ఈ విధంగా రాయబడింది. നാശകരമായ കുഴിയിൽ കിടന്ന എന്നെ, నాశనకరమైన గుంటలో నుంచి నన్ను, കുഴഞ്ഞ ചേറ്റിൽ കിടന്ന എന്നെ పాపపు భూమిలో నుంచి నన్ను ദൈവം കയറ്റി దేవుడు పైకి లేపాడు. ക്രിസ്തുവാകുന്ന പാറമേൽ എന്നെ നിർത്തി. క్రీస్తు అనే బండ మీద ఆయన నన్ను എന്റെ నిలబెట్టాడు. വായിൽ പുതിയൊരു പാട്ട് തന്നു. నా నోటిలో నూతన పాటను എന്റെ ఇచ్చాడు. ദൈവത്തിന് അത് സ്തുതി തന്നെ. నా దేవునికి స్తుతి కలుగును గాక. പലരും അത് കണ്ട് ഭയപ്പെട്ടു. అనేక మంది అది విని భయపడ్డారండి. ദൈവം വിടുവിച്ച ഒരു ദൈവ പൈതലിനെ దేవుడు విడిపించిన ఒక సేవకుని, ఒక బిడ్డను ലോകം കണ്ട് ഭയപ്പെടണം. లోకం చూసి భయపడాలి. പിശാച് കണ്ട് ഭയപ്പെടണം. సాతానుడు చూసి భయపడాలి. ഇന്നലകളിൽ നമ്മൾ എന്തിനെയോ ഒക്കെ നമ്മൾ ഭയന്ന് ജീവിച്ചു.